ഇഷ്ടപ്പെട്ട സാധനം എടുത്തോ ചെറുത് നോക്കി എടുത്തോ സാറിന്റെ ഗോപ്രോയുടെ 11 ഒക്കെ മാണ്ടതാ ഇപ്പൊ വന്നിട്ടുണ്ട് ഈയൊരു യാത്രയാണ് അപ്പൊ ഞാൻ ഇരിക്കുന്നത് പിന്നല്ല നീ ആരും മന്ത്രിയാ ഇവിടെ പറഞ്ഞതൊക്കെ തന്നെയാ. അപ്പം ജസ്റ്റ് ഒരു എന്താണ് ഒരു ഡെയിലി വീഡിയോ കണക്ക് ഇന്നത്തെ വീഡിയോ കൂടി ചെയ്യാന്ന് വിചാരിച്ചപ്പോ ഞാനും ഗായത്രിയും കൂടെ ഒരു നൈസ് റൈഡ് പോവാന്ന് വിചാരിച്ചിട്ടാണ്. രാവിലെ കുഞ്ഞിനെ അമ്മയിലേക്ക് ഏൽപ്പിച്ചിട്ട് നൈസിന് വീട്ടിൽ നിന്ന് ചാടി ഇനിയിപ്പോ ട്രിവാൻഡ്രത്ത് പോയി നമുക്കൊരു ഗുളി വാങ്ങാനായിട്ട് പോകാനട്ടോ. അപ്പൊ ട്രിവാൻഡ്രത്ത് ഒരു സ്റ്റോറിൽ ആ ഒരു ഗുളിയ ഉള്ളു കേട്ടോ. അപ്പൊ അത് വാങ്ങാനായിട്ട് പോയാണ്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മാളി കയറാന്ന് പ്ലാൻ ഉണ്ട്. പിന്നെ എവിടെയാണ് നമ്മൾ പ്ലാൻ ചെയ്ത? ആ സൂലി കയറാൻ ചെറിയൊരു പ്ലാൻ ഉണ്ട്. അപ്പം കയറുമെങ്കിൽ ചിലപ്പം ഈ പറഞ്ഞ രണ്ട് സ്ഥലത്തും കയറത്തില്ല, വേറെ ഈ രണ്ടിൽ ഏതെങ്കിലും ഒന്നിനെങ്കിലും കയറും നമ്മൾ, അത് ഓക്കെയാണ്. അപ്പം അതിന് വേണ്ടിട്ട് നമ്മൾ ഇതാ അപ്പം പോകുന്ന പോക്കില് നല്ലൊരു സ്പോട്ടിൽ നിൽക്കാൻ കേട്ടോ. അതാ നല്ല കിട്ടില്ല ഓപ്പൺ റോഡ്, നമ്മൾ ബൈക്കൊക്കെ അതാ ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ നമ്മൾ നേരെ പോകുന്നതും അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ നല്ലൊരു വ്യൂ പോയിന്റ് അടിപൊളി. അപ്പം നേരെ ഇനിയിപ്പോ ട്രിവാൻഡ്രത്ത് പോയിട്ട് നമുക്ക് ബാക്കി പരിപാടിയിലോട്ടൊക്കെ കിടക്കാം. ഗായ്സ് കഴിഞ്ഞാൽ തിരക്ക് ഗുളി വാങ്ങാനായിട്ട് പോയാന്ന് ഞാൻ നൗഫാദും കൂടെ പോയി അവസാനം നമുക്ക് എൻ ജി കോളേജിലൊക്കെ കയറിയ ഒരു വീഡിയോ ഒക്കെ ചെയ്തില്ലായിരുന്നാ. ആ സെയിം സംഭവം തന്നെ, അത് അച്ഛന് ഗുളി വാങ്ങാനായിട്ട് പോയതാ, ഇതിപ്പോ അമ്മയ്ക്ക് വാങ്ങാനായിട്ട് പോകണം. ഓക്കെ അപ്പം നേരെ അങ്ങോട്ട് പോവാൻ നമുക്ക് പോയി. അപ്പൊ നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ മേൽപ്പാലം എന്താ പണിയൊക്കെ ഏകദേശമൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കാന്ന് തോന്നുന്നുണ്ട്. ഏകദേശം ഒരു 70% വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയും കൂടെ സെറ്റാവാൻ നേരത്ത് പിന്നെ ഈ ബ്ലോക്കും വണ്ടികളൊന്നും കാണത്തില്ല. പിന്നെ വണ്ടികളൊക്കെ നിലത്തൊന്നും ആയിരിക്കത്തില്ല, പറപ്പീലായിരിക്കും. അപ്പൊ നമ്മളെ സാധനം കിട്ടിയാ പോരെ, നിനക്ക് സാധനം കിട്ടിയാ പോരെ. ഹോസ്പിറ്റലില്ല. അപ്പൊ ഇവിടെ അധികം താമസിച്ചൊന്നും ഇല്ല, ചെന്ന് കയറി മരുന്ന് വാങ്ങിച്ചത്. ആ ബാഗിന്റെ അത് മരുന്നിട്ട് രണ്ട് ബാഗാണ് ടാബ്ലറ്റ് എന്റെ ബാഗ് കൂടെ കൊടുത്ത്. അപ്പൊ ഇനി നമുക്ക് എവിടെ പോവാ? മറന്നുപോയാ? എവിടെ പോവാ? എവിടെ പോവാ? സൂ ഓക്കെ കേറിക്കോ. അയ്യോ കഴുത്ത് ഫുള്ള് തിരിയുന്നില്ല വയസ്സ്, അല്ലെങ്കിൽ ഫുള്ളോടെ കേൾപ്പിച്ചേരായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കേട്ട പാട്ടാണിത്, ഈ രണ്ട് ലൈൻ അങ്ങ് നിങ്ങും അറിയില്ല. രണ്ട് ലൈനും വെച്ചോണ്ടാണ് ഇവൾ പാടിക്കൊണ്ട് കിടന്നത്. എന്റെ പാട് ഞാൻ കേട്ടോട്ട്. ആരസി സാരസി മാനസി ഉസരിയാ. അപ്പൊ രണ്ടു മൂന്ന് ലൈനിലൂടെ അധികം കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഇനി അവിടുത്തെ നേരെ നമുക്ക് സൂലിട്ട് പോവാം. ഗായ്സ് അപ്പൊ നമ്മളെ പ്ലാൻ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആക്കി. ഇപ്പോഴത്തെ വെയില് കാരണം ഗായത്രി പറഞ്ഞ് വെറുതെ സൂലി പോയിട്ട് വെയിലും കൊണ്ട് അവളെ സ്കിന്നൊന്നും കറുപ്പിക്കണ്ടെന്നുണ്ട്. അപ്പൊ നേരെ ഇപ്പൊ എവിടെയാണ് പോണാ? യെസ് അപ്പൊ നമ്മള് നേരെ ഇപ്പം നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ സ്വന്തം ലുലു മാളിലോട്ട് വിടാനായിട്ട് പോവുകയാണ്. അതെ ലുലു മാളിന്റെ എൻട്രൻസിലോട്ട് കയറി. ഉച്ച സമയത്ത് വണ്ടിയൊന്നും ഇല്ല അല്ലേ, അല്ലെങ്കിൽ ഇവിടെ മുള്ള വണ്ടികളൊക്കെ നേരത്തെ ഇട്ടിരിക്കുന്നതാ. ഇതൊക്കെ മിക്കവാറും ഇവിടുത്തെ സ്റ്റാഫുകളെ വണ്ടി ആയിരിക്കും, അതാ ഇങ്ങനെ പുറത്തിട്ടേക്കണ ആയിരിക്കും മിക്കവാറും. അപ്പൊ നമ്മള് ലുലു മാളിന്റെ അകത്തേരിതാ സൂപ്പർ മാർക്കറ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കിറ്റ്കാറ്റിൽ നിന്നൊക്കെ
ഒരു വലിയ കളക്ഷനാണ് ഇതാ. മുകളിലോട്ട് താഴെ വരെ ഫുള്ള് കിക്കാറ്റ്. എത്ര അടുത്തിരി സീൻ സെറ്റ്. അടുത്ത ഐറ്റങ്ങൾ ഇങ്ങനെ സെലക്ട് ചെയ്ത് പോവാനുണ്ടാ. ഇവിടെ വന്നിട്ട് ഒരു ഷവർമ കഴിക്കാൻ വിചാരിച്ചേട്ടാ. അപ്പം ഒരു സ്പൈസി ഷവർമയും പിന്നെ ഒരു നോർമൽ ഷവർമയും കൂടെ കേട്ടോ എടുക്കുന്ന. സ്പൈസി കിട്ടി, നോർമൽ അവിടെ സെറ്റ് ചെയ്തോണ്ടിരിക്കുക. അപ്പം ഷവർമ രണ്ടെണ്ണം ഇതാ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഓ പോയി നോക്കിട്ടു. അപ്പം ഞാൻ ജസ്റ്റ് ഇതിലൂടെ സൈഡ് ഡിഷ് ആയിട്ട് മയോണൈസും അതുപോലെ തന്നെ ടൊമാറ്റോ സോസൊക്കെ സെപ്പറേറ്റ് വേണം കേട്ടോ. അതാണ് ലുലുമാൻ്റെ പ്രത്യേകത. 130 രൂപയാണ്, ഒരു റാപ്പിന് 130 രൂപയാണ്. അപ്പം മയണേഴ്സും അതുപോലെ തന്നെ മയണേഴ്സിൻ്റെ ആവശ്യമില്ല, എന്നാലും ടൊമാറ്റോ സോസ് എനിക്ക് നിർബന്ധം തോന്നുന്നു. അപ്പം ഇവിടെ നിന്ന് ടൊമാറ്റോ സോസ് ഒരു ടിന്നെ എടുക്കാം. അപ്പോൾ നമ്മൾ ടൊമാറ്റോ സോസ് എടുത്ത തന്തൂരി മയണേഴ്സ് എടുത്തേട്ടാ. ആയത്തിട്ട് ചെന്ന് പറയാണ് ഒരു ടിന്ന് തന്തൂരി. ഒരു ടിന്ന് മൈനസ് വേണമെന്ന് പറഞ്ഞു അവർ അന്തംപിട്ടിരിക്കുന്നത്. സമയം ഗ്രാം വെച്ചാണ് കേട്ടോ തരുന്ന 23 രൂപ 100 ഗ്രാം. ഓക്കെ, ഇഷ്ടപ്പെട്ട ഒരു സാധനം എടുത്തോ, ചെറുതോക്കി എടുത്തോ, അച്ചാലെടുത്തോ. ഓക്കെ, സ്ലൈസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോയിരുന്ന് ഒന്ന് റെസ്റ്റ് ചെയ്ത് ഒന്ന് കഴിക്കാം. ഷവർമാണ് ശരി. യെസ്, നമ്മളതാ ടേബിളിൽ വന്ന്. ഇനി നമുക്ക് ഷവർമ പൊട്ടിച്ച് കഴിക്കുന്ന ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഒന്ന് കൊതിപ്പിക്കാം, പിടിച്ചോ. ബൈ ബൈറ്റ് പൊട്ടിക്കാൻ പറഞ്ഞപ്പം അതിനെ കീറി പൊളിച്ച് വെച്ചേക്കണ്. എന്തത് പൊട്ടിപ്പടെ സെറ്റ് അന്ന് ഇടി ഇതിൻ്റെ അകത്ത് വെച്ച് തിന്നണം. അങ്ങനെയാണ് എഴുതിയാ. ഇതാ ഈ കാണുന്ന സ്പൈസി ഷവർമയാണ് കേട്ടാ. ഇത് നോർമൽ ഷവർമ, സ്പൈസി നല്ല എരിയുണ്ട്, പക്ഷേ അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടാ. പറയണ്ടായിരുന്നു. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? ഓക്കെ, അടിപൊളി കേട്ടോ, സാധനം കൊള്ളാം. ഇനി നോർമൽ ഒന്ന് കഴിച്ചു നോക്കട്ടെ ഞാൻ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നേ 14 Pro Max ഒന്ന് കാണാനായിട്ട് വന്നേ കേട്ടാ. കഴിഞ്ഞ വന്നപ്പോഴും ഇത് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. കളർ അല്ലേ, സെയിം പർപ്പിൾ കളർ. എൻ്റെ ഇരിക്കുന്ന സെയിം കളറാണ് കേട്ടോ 14 Pro Max. ഇവിടെ ഇപ്പോഴും 14 Pro വന്നിട്ടുണ്ട് കേട്ടോ, മാക്സ് മാത്രമേ വന്നിട്ടുള്ളൂ. ഇത് കണ്ടപ്പം മാക്സ് എടുക്കണമെന്നൊരു തോന്നൽ സ്വാഭാവികമായിട്ട് ഉണ്ടാവും. പക്ഷേ ഇല്ല, ഇത് 14 Pro തന്നെ ധാരാളം തന്നെ. അങ്ങനെ എൻ്റെ ഇതാണ് ഇതാണല്ലോ നീ പറഞ്ഞത്. ഓക്കെ, അപ്പം സാധനം കൊള്ളാം. സാംസങ്ങിൻ്റെ ഏതാണ് ഇത് മടക്കുന്ന ഫോണിൻ്റെ പേര്? എന്താണ് ട്രീ സെഡാ ഫ്ലിപ്പാ, അങ്ങനെ എന്താ ആ ഇസെഡ് ഫ്ലിപ്പ് അതാണ് കേട്ടോ. ആ ഫോണാണ് ഈ കാണുന്നത്, മടക്ക് ഫോണാണ്, മടക്ക് ഫോണാണെന്ന് അവിടെ പറയണ്. നൈസ് ഫോൺ. ഗോപ്രോയുടെ വൺ കളക്ഷൻസ് ആണ് കേട്ടോ. ഗോപ്രോയുടെ 11 മാളിലിതാ ഇപ്പോൾ വന്നിട്ടുണ്ട്. റേറ്റ് ചോദിച്ചു 49 500 കേട്ടോ. 11 റേറ്റ്, 11 ബോക്സ് ആണിതാ ഈ കാണുന്നത്. 49 500 ആകുമ്പോൾ റേറ്റൊക്കെ വന്ന് വ്യത്യാസം നോക്കി. ഞാൻ എടുത്ത സമയത്ത് 37 രൂപയ്ക്കാണ് എടുത്തത്. ഇപ്പം 9 വിലയൊക്കെ നല്ലോണം തന്നിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഒരു ഏത് അതില്ല വേണം. ഇതാണ് 9 ഇപ്പം 47 തന്നെ എം ആർ പി കൊടുത്തേക്കുന്നത്. അത് ഓഫറിൽ മിക്കവാറും റേറ്റ് കുറയുമായിരിക്കും, അറിയത്തില്ല. പിന്നെ ഗോപ്രോയുടെ ആക്സസറീസും ഇതിൻ്റെ താഴ്ന്നാധികാരി കിടപ്പുണ്ട് കേട്ടോ. മൈക്രോഅഡാപ്റ്ററൊന്നും കിടപ്പില്ല. ബാറ്ററി അതായത് ഇതിൻ്റെ 10 ബാറ്ററിയാണ്. ആ 10 ബാറ്ററിയാണ്. ഓക്കെ, അപ്പം നമ്മൾ മോർണിംഗ് ഇതിനകത്ത് താഴോട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ അച്ചുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഉടുപ്പിൻ്റെ സെലക്ഷൻ ജസ്റ്റ് ഒന്ന് നോക്കിയാണ്. ഇവിടെ ഒരുപാട് കളക്ഷൻസ്. അത് കൊള്ളാം. ജീൻസ് അല്ലേ? ഓ, റേറ്റ് നോക്കി 790 രൂപ. കുഴപ്പമില്ല, നല്ലതാണെങ്കിൽ എടുത്തോടി തന്നെ. അപ്പോൾ ഇതാ ഒരുപാട് കുട്ടികൾക്കുള്ള ആ ഒരു സെക്ഷനാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം ഇവിടെ നിന്നൊക്കെ നോക്കി നല്ല അത്യാവശ്യം നല്ലൊരു സാധനങ്ങളൊക്കെ എടുക്കാനുള്ള പരിപാടിയാണ്. ആയത്തിൽ ചായ വാങ്ങിച്ചോണ്ട് വരുന്ന കാരണം കൊള്ള. ചായ മാത്രമല്ല, ചായയുടെ കൂടെ കല്ലേറ്റും ഉണ്ട് കേട്ടാ. എനിക്ക് തലവേദന എടുത്തെന്ന് അറിഞ്ഞപ്പം ഞാൻ അവിടെ ഇന്ന് ഇരിക്കുകയായിരുന്നു. അപ്പം പോയി വാങ്ങിച്ചിട്ട് വന്നതാണ്. താങ്ക് യു, നല്ല സ്നേഹമുള്ള ഭാര്യ. പോവാങ്കി കഴിച്ച കാഴ്ചയൊക്കെ ഒന്ന് പറഞ്ഞാടി. ബിരിയാണി, ഇതൊക്കെ എപ്പോഴും ഞാൻ അറിയാതെ നീ
ഫുള്ളടിക്കാം പോടി, നിങ്ങൾ കണ്ടതൊക്കെ തന്നെ തിന്നു, വേറെ ഒന്നും തിന്നില്ല, തിന്നാനത്ത് ഒന്നുമില്ല, ചുമ്മാ അതൊരു ഈ ചൂടിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് തണുപ്പ് കൊള്ളാൻ വേണ്ടി കയറിയതാണ്. അതാണ് നമ്മളെ മാള്. നമ്മളെ മാളി ഒഴിച്ച് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മളെ അട്രാക്ഷൻ ഫോറിനെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മച്ചാനോട് കുറച്ചൊക്കെ സംസാരിച്ച്, മച്ചാനായിട്ട് പണ്ടേ കമ്പനിയാണ്, പക്ഷേ നേരിട്ട് കണ്ടിട്ടില്ല ഫസ്റ്റ് ടൈം, അപ്പോൾ ഇന്ന് നേരിട്ട് കാണുന്നത് അതും ഒരു നല്ല അനുഭവം ആയിരുന്നു. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോകുന്ന കാഴ്ചകളാണ് ഇനി കാണാനായിട്ട് പോകുന്നത്. വീട്ടിൽ ചെന്നിട്ടും എനിക്ക് റെസ്റ്റൊന്നുമില്ല. ഷോപ്പിൻ്റെ കാര്യമായിട്ട് കുറച്ച് ഓട്ടം ഉണ്ട് കേട്ടോ. കാറെടുത്തുകൊണ്ട് കുറച്ച് കൊറിയറൊക്കെ വന്ന് കിടപ്പുണ്ട്. അപ്പം കാറെടുത്തുകൊണ്ട് ആ കൊറിയറൊക്കെ കൊണ്ട് ഷോപ്പിൽ കൊണ്ട് വയ്ക്കണം. നേരെ നമുക്ക് വീട്ടിലോട്ട് ഇടാം. അപ്പം എന്നാ വീട്ടിൽ വന്ന് ഒന്ന് ഫ്രഷ് ആയതാ. അപ്പം ഷോപ്പിലോട്ട് പോവുകയാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് പോകാനായിട്ടാണ് നിന്ന്, അപ്പം കാറിലാണ് പോകുന്നത്. അപ്പം സ്റ്റോക്കൊക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ കാറിൽ പോവുകയാണ്. അപ്പം എന്താ ഗായത്രി പിന്നെ നമ്മുടെ അച്ചുക്കുട്ടിയെയും കൂടെ കൊണ്ടുപോകാന്ന് വിചാരിച്ച്, അച്ചുക്കുട്ടി അന്തപ്പെട്ടിരിക്കണോന്നാണ് അച്ചുക്കുട്ടി അവകട. അപ്പം നേരെ കൊറിയർ ഓഫീസിലോട്ട് ചെന്നിട്ട് അവിടുന്ന് സാധനം കളക്ട് ചെയ്യാനായിട്ട് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ട്യൂട്ടറിനെ ടാങ്ക് പെയിൻ്റ് അടിക്കാനായിട്ട് ഉള്ള പരിപാടി ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം റെഡ് ടാങ്കിലിരിക്കുന്നത്. അപ്പം ആ റെഡ് ടാങ്ക് കൂടെ എടുത്തുകൊണ്ട് പോയിട്ട് ഇന്ന് പെയിൻ്റ് അടിക്കാൻ ഷോപ്പിൽ കൊണ്ട് പോകണം. അത് മാത്രമല്ല, ഷോപ്പിലൊരു കസ്റ്റമറിൻ്റെ ബൈക്ക് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം അതും ഇന്നിപ്പോൾ കാറിലാണ് പെയിൻ്റ് അടിക്കാനായിട്ട് കൊണ്ട് പോകാനായിട്ടുള്ളത്. അപ്പോൾ ഷോപ്പിൽ പെയിൻറ്റിങ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ഷോപ്പിൽ ഇപ്പം ചെയ്യുന്നില്ല, അതിനോട് സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ നമ്മളത് പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ അതാ കൊറിയർ സർവീസ് എത്തി. അപ്പോൾ നമ്മുടെ ആ ബോക്സ് ഇതായിരിക്കുന്ന വെഗിയുടെ ബോക്സ് ആണ് കേട്ടോ. ബോക്സ് ഷോപ്പിൽ ചെന്നിട്ട് പൊട്ടിച്ച് കാണിച്ചുതരാം. അപ്പോൾ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോവാം. ഞാൻ ഡിക്കി ഇരിക്കുവോ കരുത്തിരി ഇരിക്കാൻ സ്ഥലമല്ല ഗൈസ്, അവളെ കൂടെ കൊണ്ടല്ലേ വന്നത്. ചേട്ടൻ്റെ ആരും ഉണ്ട്, നിന്റെ ഇടയിലോട്ട് ഇരുന്നു. അപ്പം എങ്ങനെയെങ്കിലൊക്കെ ഞെരുങ്ങിയതാ, ടോപ്പ് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് അകത്തേറി അൺബോക്സ് ചെയ്യാം. ഹെൽമെറ്റ് ഇത് ഫുള്ള് വേഗിയടാ, മോഡൽ കാണിച്ചു തരാം. യെസ്, വേഗിയുടെ ബോൾട്ടാണ് കേട്ടോ, ബ്ലാക്ക്. ഷോപ്പിൽ വാങ്ങി എൻക്വയറി ആണ് ഈ ഹെൽമെറ്റ്. അപ്പം ഒരു ലോഡ് ബ്ലാക്ക് ഹെൽമെറ്റ് നമ്മൾ വേഗിയുടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ബ്ലാക്ക് തപ്പി നടക്കുന്നവർ നേരെ ഷോപ്പിലിട്ട് വന്നു. എല്ലാ സൈസിലും എല്ലാ കളറിലും പറയുന്നില്ല, എല്ലാം ബ്ലാക്ക് ഹെൽമെറ്റാണ് എടുത്ത് വെച്ചേക്കുന്നത്. അപ്പം സൈസൊന്നും ഒരു വിഷയമില്ല, നിങ്ങൾ നേരെ ഷോപ്പിൽ വന്നാൽ ഹെൽമെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. പെയിൻറ്റ് അടിക്കാനായിട്ട് കൊണ്ടുപോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ ട്യൂറ്റൻ്റെ സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് കളറാണ്, മുകളിൽ ബ്ലാക്ക് സൈഡിൽ റെഡും ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കളർ ചേഞ്ച് ചെയ്യുന്നത് ബ്ലൂ ആയതാണെന്ന് തോന്നുന്നു. അത് ഷോപ്പിൽ ചെന്നിട്ട് വിളിച്ച് കൺഫേം ആക്കണം. ഇത് എൻ്റെ ടാങ്കാണ്, ഇത് മറ്റാണ് ടാങ്ക്, രണ്ടും ഒരേ കളറാണല്ലേ. ഓക്കെ, അപ്പം സൈഡ് ഡോറുണ്ട്, ഇതെല്ലാം പെയിൻ്റ് അടിക്കാനായിട്ട് കൊണ്ടു കൊടുക്കാനായിട്ട് പോകാനാണ് കേട്ടോ. ആഴ്ച ഒരു അർത്ഥം പറ്റിപ്പോയി. അപ്പോൾ കിറ്റ് പെയിൻറ്റിങ് ഷോപ്പിൽ കൊടുത്തപ്പോഴേ അത് ഞാൻ വീട് എടുക്കാൻ വേണ്ടി മറന്നു കേട്ടോ. അവിടെ എന്താണ് പെയിൻറ്റ് അടിക്കുന്നതിൻ്റെ കാര്യസും കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരുന്ന അവസാനം നേരെ അവിടെ നിന്ന് ഇറങ്ങി പോരേ ചെയ്താ. എന്നിട്ട് ഇപ്പോൾ അതാ നേരെ വന്നത് ഒരു ഫലൂഡ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫലൂഡ് വേണമെന്ന് പറഞ്ഞ് രാവിലെ ഇട്ട് പുറത്തുനിന്നുള്ള ഫുഡ് കഴിക്കാനാണ്. അപ്പോൾ ഫലൂഡയും ഒരു ഷവർമയും കൂടെ പറഞ്ഞിട്ടുണ്ട്, അത് എനിക്ക് എത്തിയില്ല കേട്ടോ. എങ്ങനെയാണെങ്കിലും അപ്പോൾ ഇന്നത്തെ പരിപാടി അപ്പോൾ ഇത്രയൊക്കെയുള്ള അത് തന്നെ രാവിലെ മാറിപ്പോയിട്ട് വന്ന ഉടനെ നമ്മള് കൊച്ചിനെ എടുത്തിട്ട് നേരെ അടുത്ത പരിപാടിക്കായിട്ട് ഇറങ്ങിയായിരുന്നു കേട്ടാ. അപ്പം പോയിട്ട് ഇതാ ഇപ്പഴാണ് സമയം എത്ര അടി ഇപ്പം. ഓക്കെ, അപ്പൊ സമയം ഏഴരക്കാല എന്തിനു ചിക്കണീറായിരുന്നു സമയം. പക്ഷെ അവരെ ചിരിക്കുന്നത് കണ്ടപ്പോ അവരെ ചോദിക്കും പുഴ കാണുന്നത്. ഏഴരക്കാല ആയിട്ടുണ്ട് കേട്ടോ, പുറത്തേ കണ്ട ഫുള്ള് ഇരുട്ടാണ്. അപ്പൊ ഏഴരക്കാല കൊള്ളാം. അപ്പൊ ഏഴരക്കാല ആയിട്ടുണ്ട്, ഇനിയിപ്പം ഒന്നും കാണിക്കാനായിട്ട് ഒന്നും ഇല്ല കേട്ടോ. അപ്പം കുറച്ച് അതിന്റെ പകാല പരിപാടിയാ. അപ്പൊ നല്ല നല്ല വീഡിയോസ് വന്നിട്ട് കൊറേ നാളായി, ട്രാവലിലൊക്കെ പോകണമെന്നുണ്ട്. പക്ഷെ കുറച്ച് തിരക്ക് കാരണമൊക്കെയാണ് അതൊക്കെ ഒന്ന് മാറ്റി വെച്ചത് കേട്ടാ. അതൊക്കെ വളരെ മനസ്സിലാവില്ല, അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാക്കണം, നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് വീഡിയോ എനിക്ക് മനസ്സിലാവും, കുറച്ചും കൂടെ വെറൈറ്റി ആയിട്ടൊക്കെ വീഡിയോ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. മുമ്പത്തെ എനിക്ക് വണ്ടിയായിട്ട് ഒരു ഷോപ്പിലൊക്കെ പോയിട്ട് ഓരോ സാധനങ്ങൾ സെറ്റ് ചെയ്യുന്ന ആ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം സ്വന്തം ഷോപ്പായപ്പോ അതൊന്നും നടക്കില്ല. എന്ന് വെച്ചാൽ സ്വന്തം ഷോപ്പിൽ ഇതുകൊണ്ട് പണിഞ്ഞുകൊണ്ടിരുന്ന ബാക്കി വരുന്ന വണ്ടികളെ പണിയൊക്കെ അവിടെ പെൻഡിങ് ആയിപ്പോ. അപ്പം കസ്റ്റമർ വണ്ടിയാണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. അപ്പം അതുകൊണ്ട് നമ്മുടെ വണ്ടി കുറച്ച് വേഗത്തിലായി പോണ് ഗൈസ്. അപ്പം അതുകൊണ്ട് സ്വന്തം വർക്ക്ഷോപ്പിൽ സ്വന്തം വണ്ടിയുടെ പണിയൊന്നും ഇപ്പം അങ്ങോട്ട് നടക്കുന്നില്ല, വേറെ വർക്ക്ഷോപ്പിൽ പോയി ചെയ്യാനും പറ്റുന്നില്ല. അപ്പം അങ്ങനെ കുറച്ച് ഇതായി കിടക്കണം, അതുകൊണ്ട് വീഡിയോ ചെയ്യാനും പറ്റുന്നില്ല. തന്നു അപ്പോൾ ഷോപ്പിൻ്റെ വീഡിയോയും അങ്ങനെയൊക്കെ ഇട്ടെങ്കിൽ പോയിരുന്നു. വീഡിയോ ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ തന്നെ ഇങ്ങോട്ട് മുമ്പോട്ട് പോകാമായിരുന്നു, അല്ലെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഞാൻ ഈ വീഡിയോ ഈ എപ്പിസോഡ് അങ്ങനെയെങ്കിലും നിർത്താം, എന്നിട്ട് ട്രാവൽ വീഡിയോസൊക്കെ പോകുന്ന സമയത്ത് മാത്രം അതൊക്കെ ഷൂട്ട് ചെയ്യാം.
എന്തായാലും ഇനി കുറച്ച് റൈഡൊക്കെ ഉണ്ട്, റൈഡൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പോകുന്ന സമയത്ത് അടിപൊളി അടിപൊളി വീഡിയോസ് ഒക്കെ വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഐഫോൺ ഉള്ളതുകൊണ്ട് വീഡിയോസ് തന്നെ ഒക്കെ ക്വാളിറ്റി ഒക്കെ ഒരു പ്രശ്നം വരത്തില്ല, അടിപൊളിയായിട്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. മറ്റൊരു കിടിലും മീഡിയമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതായത്